നമ്മളെ സഹായിക്കാൻ വന്നേ കേട്ടാ. നമ്മളെ തീറ്റതാണ്, നമ്മളന്ന് കാണിച്ചിരുന്നു. ഇച്ചിരി ലൂസായി പോയി, അതിനെക്കൊണ്ട് മൈദ കുറച്ച് കൂട്ടിയതാ, സെറ്റ് ചെയ്ത് കാണിച്ചത്. സെറ്റ് ചെയ്യലൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നാലും ഒന്നും കൂടെ കാണിക്കാം. നമ്മളതാണ് പിന്നെ ഇപ്പോൾ ഉള്ള വീഡിയോസിലൊന്നും തീറ്റ സെറ്റ് ചെയ്യുന്നത് കാണിക്കാതെ, കാരണം മുമ്പ് കാണിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഒന്നും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ 2 കൊളുത്ത് യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ചൈന കൊളുത്ത് ഹുക്കും പിന്നെ നമ്മൾ സാധാ ഹുക്കും, ചെറിയ ഹുക്കാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനൊരു 8 എണ്ണം ചുറ്റും കുത്തി വെക്കുക. ഇതിനകത്ത് നമ്മൾ 8 എണ്ണം ഉണ്ട് അല്ലേ? ഒന്ന് കാണിച്ചു കൊടുക്ക്. ഓക്കെ, നല്ല പ്രസ് ചെയ്യുക, കൂട്ടിയല്ലോ. ഓക്കെ, എറിഞ്ഞങ്ങ് വിട്ടുക അല്ലേ? ആണോ? ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയില്ല, ഒന്നുകൂടെ വലിച്ചെറിയാം അല്ലേ എടുത്തിട്ട്? പിന്നെ ഇവ മാസ്ക് വരണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മാസ്ക് വരും. ഇവനോട് ഞാൻ പറഞ്ഞിട്ട് ഇവൻ മാസ്ക് വരുന്നില്ല. നിങ്ങൾ പരമാവധി ഒന്ന് കമൻറ്റ് അങ്ങ് ഇടുക, അപ്പോൾ അവനെ കൊണ്ട് മാസ്ക് വരിക്കുക. ഇതെന്തിനാ ഇപ്പോൾ മൈദയിൽ മുക്കിയേ? ആ, ആട്ടുന്നു, എറിയുന്നു. ഓക്കെ,
ഞങ്ങളിത് സ്ഥിരമായിട്ട് വരുന്ന സ്ഥലം തന്നെയാ. കാരണം പിന്നെ ഞങ്ങളിവിടെ തീറ്റ എറിഞ്ഞ് സെറ്റാക്കിയ ഏരിയയാണ്. അത് കാരണമാണ് ഞങ്ങൾ ഇവിടെ തന്നെ അധികം വരുന്നത്. ഇവിടെ മീനടിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇന്ന ദിവസം ഇന്ന മീനാണ് ഞങ്ങൾ പിടിക്കാൻ പോകുന്നതെന്നൊന്നും ഞങ്ങൾ പറയില്ല. കിട്ടുന്ന മീൻ അത് ഞങ്ങൾ പിന്നെ നിങ്ങളെ മുമ്പിൽ കാണിച്ചു തരും. അടിപൊളി ഏരിയ കേട്ടാ. അവിടെ ചൂണ്ടെറിയുക, ഇവിടെ വന്നിരിക്കുക. ഇവിടെ ഇരിക്കുന്ന ഏരിയ സൂപ്പറാണ്. മേലെ മൊത്തം മുളക്കൂട്ടം, നല്ല തണൽ. ഓക്കെ, ഇങ്ങനെ വന്ന് മുള അവിടെ നിന്ന് ചെരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇരിക്കുന്നപ്പോൾ മുളേൻ്റെ മേലെയാണ്. അപ്പോൾ നമ്മളെ ബ്രോ ഇടക്ക് വലിക്കുന്നുണ്ട്, തീറ്റ സെറ്റാക്കുന്നുണ്ട്, എറിയുന്നുണ്ട്. നമ്മളെ ഓപ്പോസിറ്റ് സൈഡൊക്കെ ആളുണ്ട് കേട്ടോ. അതിപ്പോൾ ഇത്ര നേരം അടിച്ച് വീഡിയോ എടുക്കുന്നുണ്ട്. എന്തെന്നാ മത്തിയ? ഇതിപ്പോൾ അടിച്ചതാട്ടാ. അങ്ങനെ കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താ സാധനം അത്? പോറ്റിയില്ലേ? ഓക്കെ, അടുത്ത അടിച്ചിനി ഗൈസ്. ചെറിയ സാധനം തോന്നുന്നുണ്ട്. എമ്മാരി യോഗ. ഉണ്ടാ പോയാ ഉണ്ടാ? എന്നാ റെഡി. ഇതാ വരുന്നു. ഞാൻ അങ്ങോട്ട് ചാടട്ടെ. കുടിക്കുക. ഗൈസ് അടിച്ചിട്ടുണ്ട്, പക്ഷെ കുടുക്കി. മീൻ കാണാൻ പറ്റുന്നുണ്ട്. എന്താ ചെയ്യാ? മീനൊക്കെ കാണാൻ പറ്റുന്നുണ്ടാ? ഇതാ മീനിതാ. നോക്കി വലിക്ക് പൊട്ടണ്ട. കയറുണ്ടോ അവിടെ? പിന്നെപ്പാ ഏത് നോക്കി പോണോ? താഴുന്നുണ്ടല്ലേ? ഗൈസ് മീന് അവിടെ ഒരു കമ്പിൽ കുടുക്കീന്.
സംഭവം മീൻ ഞങ്ങൾ കാണുന്നുണ്ട്. ആണോ? ഇന്നലെ അടിച്ചതേ സാധനം? ഗൈസ് കുടുക്കി കളഞ്ഞു ഗൈസ്. അത് കിട്ടിയ ലക്ക്. എനിക്കിപ്പോൾ അങ്ങോട്ട് പോക്ക് കിടക്കൂല. അവിടെ മൊത്തം ചളിയാണ്. നടന്ന അടയാളം കണ്ടില്ല നിങ്ങൾ? ഇതാ കുഴിക്കുഴിയായിട്ടുണ്ട്. അതൊക്കെ കിട്ടോ? അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ നമ്മളെ അതിമ ചവിട്ടി പോകുമ്പോഴേ നോക്കണം, തെന്നരുത്. കാലിൽ ചെളിയായിട്ടേ ചിലപ്പോൾ തെന്നി അങ്ങ് പോവും. നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ സഹായിക്കാൻ വന്നേ കേട്ടാ. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. കൈ പിടിച്ച് കേട്ടറാ. എനിക്കിപ്പോൾ അങ്ങോട്ട് വരുത്ത് കിടക്കൂല. കിട്ടി ഗൈസ്. വിടില്ല ഞങ്ങൾ. താങ്ക് യു. ചൂണ്ട വേണ്ട അറിയുമ്പോലെ. ഇനി കളയല്ലേ വലിച്ച് കയറ്റിയിട്ട്. ആ താങ്ക് യു റൈസ്ക. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഒരു റോഹും കുട്ടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ? രണ്ട് ചെറുതിനും കിട്ടി. അടുത്തല്ലേ നമുക്ക് ഇനി ഉഷാറായി വരും. ഒക്കെ മീനൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത് മടുപ്പില്ലാത്ത വീഡിയോ അങ്ങനെ കാണാം. നല്ല മീൻ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല വീഡിയോ കൊണ്ട് പിന്നെ ഒരു ദിവസം വരാം. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.